Hello? Yeah, mate. Was it approved? Thanks, man. Thanks a lot, man. Oh, that's nice. എനിക്ക് വെക്കേഷൻ കിട്ടിയേ. ശരി സുഹൃത്തുക്കളെ, ഞങ്ങളങ്ങനെ മഹായജ്ഞം അടുത്ത് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ശരി, അപ്പോൾ ഓക്കെ ശരി. ഫ്രണ്ട്സ് എടുത്തു, മൊബൈൽ എടുത്തു, സാധനങ്ങളെല്ലാം എടുത്തു, പഞ്ചർക്കിറ്റ് എടുത്തു, വെള്ളം എടുത്തു, മുഖം തലയും പാലും ഒക്കെ എടുത്തു. ചേച്ചി എല്ലാം സീനില്ല ചേച്ചി, എല്ലാം റെഡിയാണ് ചേച്ചി. എന്താണ് പേടിക്കുന്നത്? ഓക്കെ, അപ്പം ടാറ്റ. ശരിക്കും പോവാ, ഇനി അധികം സമയം കളയുന്നില്ല. ടാറ്റാ ടാറ്റാ. ഉമ്മ. അപ്പോൾ എത്ര വലിയ ട്രിപ്പാന്ന് പറഞ്ഞാലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ചെറിയ വിഷമമാണ്. എന്താണെങ്കിലും വേണ്ടില്ല, നല്ല എക്സൈറ്റഡ് ആണ്, എങ്കിലും ചെറിയൊരു വിഷമം. കുഴപ്പമില്ല, എൻ്റെ വീടേ ഞാൻ പോയിട്ട് വരാം, എൻ്റെ നാട്ടുകാരെ ഞാൻ പോയിട്ട് വരാം. ആപ്പാടെ ഫുള്ള് തിരക്ക് പിടിച്ച ഒരു പ്രിപ്പറേഷൻ ആയിരുന്നു ട്രിപ്പിന്. ശരിക്കും അങ്ങോട്ട് മനസ്സുകൊണ്ട് അങ്ങോട്ട് പ്രിപ്പയർ ആകാൻ പറ്റില്ല. ഫുള്ള് ഓരോ റെസ്പോൺസിബിലിറ്റീസ്, ഓരോ കാര്യങ്ങൾ മരുഭൂമിയിലായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാർ, ചങ്കന്മാർ, സുബിന്, ബ്രട്ടോ, ജ്യോതിസ്, മുട്ടൻ, ഗഫൂർ, അങ്ങനെ എല്ലാവരും വന്നിട്ടാണ് എനിക്ക് വണ്ടിയൊക്കെ ഒന്ന് സെറ്റാക്കി തന്നു. പോകുന്നതിന് മുന്നേ സർവീസുകളൊക്കെ വൃത്തിയാക്കി ചെയ്തത്. അപ്പോൾ എന്നാളും വേണ്ട 1.5 മാസം കഴിഞ്ഞിട്ട് കാണാൻ പിള്ളേരെ. പോലീസ് മാമനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്നാളും വേണ്ട ട്രിപ്പ് തുടങ്ങി എന്ന് പറഞ്ഞാൽ ശരിയാണ്. പക്ഷേ ഹൃദയം കൊണ്ട് ആ ട്രിപ്പിലേക്ക് നമ്മൾ ഇതുവരെ വന്നിട്ടില്ല. അത് സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരിക്കാം, ചിലപ്പം അതിൻ്റെ അങ്ങനെ തന്നെ ആയിരിക്കാം. എന്നാലും വേണ്ട പെട്രോൾ അടിച്ച് കളയാം. ഈ 2 കണ്ണാസിലും കൂടെ അടിക്കണം, ഞാൻ പറയാം. തുറന്നു ഇച്ചിരി അടിക്കാവുള്ളൂ, ഒരു തൊള്ളി കുറച്ചിങ്ങനെ. 60 ആയിരിക്കും. കണക്കുകളൊക്കെ വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഈ പെട്രോൾ പമ്പ് ഞാനുമായിട്ടൊരു ഹിസ്റ്ററി ഉണ്ട്. 2013 അന്ന് എനിക്ക് യമഹ ഫേസറായിരുന്നു. ഇവിടെ വെച്ചാണ് എൻ്റെ പ്രോപ്പർ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് ഞാൻ പറയുന്നത്. എൻ്റെ തന്നെ കയ്യിലെ തെറ്റാണ്. അപ്പം രാത്രിയായിരുന്നു. യമഹ ഫേസറിന് ഡിസ്ക് ബ്രേക്കൊന്നുമില്ല. അന്നേരൊരു ബസ്സുമായിട്ട് മലപ്പുറത്ത് നടക്കുക. അതുകൊണ്ട് ആ ബസ് വരുന്നില്ല. അവിടുന്ന് ഞാൻ ആ ബസ്സിനെ, അങ്ങനെ ഒരു ബസ്സിൻ്റെ പുറകെ ഞാൻ പിടിച്ച് അവനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു സ്ഥലമായിരുന്നു ഇത്. അന്നേരം പാഞ്ഞു വരുമായിരുന്നു. അന്നേരം ഈ വശത്ത് ഒരു ജീപ്പ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലൈറ്റ് കണ്ണിലേക്ക് അടിച്ചതും എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടായി പോയി പെട്ടെന്ന്. അന്നേരം ഞാൻ കറക്റ്റ് ബാക്ക് ബ്രേക്ക് സ്ലാം ചെയ്തു. അപ്പം വണ്ടി ഫിഷ് ടൈലായി. ഞാൻ മറിഞ്ഞേ ഉള്ളൂ. ഞാനിങ്ങനെ പറന്നിട്ട് നെഞ്ചും തല്ലി നിലത്ത് വീണ്. എന്നിട്ട് എൻ്റെ താടിയൊക്കെ വരഞ്ഞ് ഫേസർ ഏകദേശം ഈ കുഴപ്പമില്ല, ചെറിയ പൊട്ടലുകളൊക്കെ ഉള്ളൂ, എങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എന്താ കയ്യിൽ മുറിവൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാനും മാനും കൂടെ ഗോവയ്ക്ക് ഒരു ട്രിപ്പ് എടുത്തു 3-ാമത്തെ ദിവസം. വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് ഞാൻ ശരിക്കും വണ്ടി മോഡിഫൈ ചെയ്തത്. അപ്പോൾ ഇവരൊന്ന് കാണണം പോകുന്നതിന് മുന്നേ. അപ്പം എല്ലാവിധ പ്രാർത്ഥനകളും ഓർക്കായിരുന്നു. ഒരു 1.5 മാസത്തെ യാത്രയാണ്. അല്ല, കഴിഞ്ഞ ജനുവരിയിൽ പോകാൻ പറ്റും, ഫെബ്രുവരിയിൽ പോകാൻ പറ്റിയില്ല. അന്നേരം ഞാൻ ഇപ്പോഴത്തേക്ക് മാറ്റി വെച്ചാൽ ഞാൻ ആസാം, മേഘാലയ. ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേരാണ് സുൽത്താൻ ബത്തേരി. ഇവിടുന്ന് ഇടത്തേക്ക് 100 കിലോമീറ്റർ പോയാൽ മൈസൂരും, വലത്തേക്ക് 100 കിലോമീറ്റർ പോയാൽ ഊട്ടിയുമാണ്. അപ്പോൾ നമ്മളിപ്പോൾ മൈസൂർ വഴിക്കാതെ പോകുന്നത്. രാത്രി അന്നേരം ബാംഗ്ലൂർ പിടിക്കാനാണ് പ്ലാൻ. നമ്മളിനി വരുന്നത് മുത്തങ്ങക്കാട്, ബന്ദിപ്പൂർ നാഷണൽ പാർക്ക്, കർണാടക ബോർഡർ.
അപ്പോൾ ഇതാണ് മൈസൂരേക്ക് പോകുന്ന വഴി. രാവിലെ 6 മുതൽ വൈകുന്നേരം 9 മണി വരെ 4 വീലേഴ്സിനും രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ 2 വീലേഴ്സിനും മാത്രമേ ഇവിടെ അലൗഡുള്ളൂ. രാത്രി യാത്ര നിരോധിച്ചിരിക്കുകയാണ്. വഴി നിറയെ ഹമ്പുകളുമാണ്. അപ്പോൾ ഇന്ന് ഏകദേശം വൈകുന്നേരമായി ബാംഗ്ലൂർ എത്തുക എന്ന് ഒരൊറ്റ ലക്ഷ്യമുള്ളൂ. അന്നേരം ഈ കാടും കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. മരുഭൂമി മുതൽ ബാംഗ്ലൂർ വരെ എത്തിയ കഥ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്താണ്ടും ബാംഗ്ലൂരാണ്. വേറെ പ്ലാനുകളൊന്നുമില്ല. നാളെ ഹൈദരാബാദ് എത്തണം. ഇത്രയുള്ള പ്ലാൻ. നമ്മളിപ്പോൾ പോകുന്നത് നോർത്ത് ഈസ്റ്റിലേക്കാണ്. 10,000 കിലോമീറ്റർ. ഞാൻ ഓൾറെഡി കാശ്മീരിൽ നിന്ന് 2016 പോയി. ഒരു 6,500 കിലോമീറ്റർ 2015 വെസ്റ്റ് കഴിഞ്ഞു. പിന്നെ സൗത്ത് കാര്യങ്ങളെല്ലാം 2014 കഴിഞ്ഞത്. അപ്പോൾ ഇനി എൻ്റെ കയ്യിൽ പിടിതരാതിരിക്കുന്ന ആകെ നോർത്ത് ഈസ്റ്റ് മാത്രമേ ഉള്ളൂ. അതിന് ഞാൻ 2018 വരെ കാത്തിരിക്കണമായിരുന്നു. 2017 നടന്നില്ല. അപ്പം പിന്നെ 2018 ആദ്യമേ തുടക്കത്തിൽ നടത്താൻ ശ്രമിച്ചത്, അത് നടന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് സമയം കിട്ടിയത്, സെപ്റ്റംബർ മാസം. അപ്പോൾ എന്നാലും ഞാനൊരു 1.5 മാസത്തെ ട്രിപ്പാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഒരു 13,000 കിലോമീറ്റർ. പ്രത്യേകിച്ച് പ്ലാനുകളും കാര്യങ്ങളൊന്നുമില്ല. നമ്മളങ്ങ് പോകുന്നു. ആ ഡയറക്ഷൻ നോക്കി അങ്ങ് പോകുന്നു. ഛത്തീസ്ഗഡ് ഒന്ന് പോകണം. പിന്നെ റാഞ്ചിയിൽ ചിലപ്പോൾ എൻ്റെ കൂട്ടുകാരൻ കാണണം. അപ്പോൾ ഈ 2 ഇതേ ഉള്ളൂ. പിന്നെ ഫുള്ള് നോർത്ത് ഈസ്റ്റ് കറങ്ങുക എന്നുള്ളത്. അപ്പം പ്രത്യേകിച്ച് പരിപാടികളും പ്ലാനിങ്ങുകളും ഒന്നുമില്ലാതെ എവിടെ പോകേണ്ടത്, എന്താ പോകേണ്ടത് ഇതുവരെ എനിക്കൊരു വിവരം കിട്ടിയിട്ടില്ല. ഞാൻ യൂഷ്വലി എൻ്റെ ട്രിപ്പുകളെല്ലാം ഇങ്ങനത്തെ ഒരു മാതിരി കുഴഞ്ഞ ട്രിപ്പുകളായതുകൊണ്ട് നാളെ രാവിലെ എങ്ങോട്ടാണ് പോകേണ്ടത് ഞാൻ രാത്രിയാണ് തീരുമാനിക്കുക. അപ്പം ഇനിയുള്ള ദിവസങ്ങളെല്ലാം ഫുൾ അഡ്വഞ്ചേഴ്സ് ആയിരിക്കും. ഇപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ഫെലിക്സ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണ്, ബാംഗ്ലൂർ. പിന്നെ ഞാനൊരു നമ്മുടെ ഫോട്ടോസും ഫയൽസും എല്ലാം കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ലാപ്ടോപ്പ് വാങ്ങിയിട്ടുണ്ട്. അതും കൂടെ ബാംഗ്ലൂരിൽ നിന്ന് പിക്കപ്പ് ചെയ്യണം. എല്ലാം ഓൺ ദ ഗോ ആണ്, 1 ഡേ ഡെലിവറി ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു യാത്രയിലേക്ക് ഞാൻ നിങ്ങളെ എൻ്റെ കൂടെ ക്ഷണിക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങൾ ഒത്തിരി കഥകളും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഒരു ഇൻട്രൊഡക്ഷൻ പോലെ. അപ്പോൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ നിങ്ങൾക്ക് വരാം. ഒരു മിക്കവാറും ഒരു 1.5 മാസത്തെ കഥയുണ്ടാവും, പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ കഥ കേൾക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. എൻ്റെ കൂടെ നോർത്ത് ഈസ്റ്റിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോവുകയാണ്. അപ്പോൾ എന്നാലും വേണ്ട, റോട്ടിൽ കാണാം നിങ്ങളുടെ ടിൻസോബ്രോ.